ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റ് കമ്പനികളിലൊന്നായ ഇൻഫോസിസിൻ്റെ സ്ഥാപകനും മുൻ സിഇഒയുമൊക്കെയായ ശ്രീ എൻ ആർ നാരായണമൂർത്തി അടുത്ത കാലത്ത് നടത്തിയ ഇന്ത്യയിലെ യുവാക്കളോട് നടത്തിയ ഒരു അഭ്യർത്ഥനയാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ഈ ലക്കം കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ഇതിനു മുൻപ് പലപ്പോഴും ഈ പംക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ, അതായത് നാം ജീവിക്കുന്ന നൂറ്റാണ്ടിലെ സാമൂഹ്യ സ്പന്ദനങ്ങളെ സാംസ്കാരികമായ ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുവാനുള്ള ഒരു എളിയ ഉദ്യമമാണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന് പറയുന്ന ഈ പംക്തി. ഇപ്പോൾ ഈ ലക്കത്തിൽ ഞാൻ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയവും വളരെ സാമൂഹ്യ പ്രസക്തിയുള്ളൊരു വിഷയമാണ്. അതിനെ നാം ജീവിക്കുന്ന നൂറ്റാണ്ടിലേക്ക് നാം എത്തിച്ചേരാനിടയായ നിരവധി സമരങ്ങളുടെയും ജനങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ഒക്കെ ബാക്കിയായി നാം വന്ന് നിൽക്കുന്ന ഒരു സാമൂഹ്യ സന്ദർഭത്തിലാണ് എൻ ആർ നാരായണമൂർത്തിയെ പോലെയുള്ള ഒരാൾ ഇന്ത്യയിലെ യുവാക്കളോട് ഒരാഴ്ചയിൽ 70 മണിക്കൂർ ജോലി ചെയ്യണം എന്നാവശ്യപ്പെട്ടത്. ഒരാഴ്ചയിൽ 70 മണിക്കൂർ ജോലി ചെയ്യുക എന്നാൽ 7 ദിവസവും ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം 10 മണിക്കൂർ ജോലി ചെയ്യണം എന്നാണ് അദ്ദേഹം ഇന്ത്യയിലെ യുവാക്കളോട് ആവശ്യപ്പെട്ടത്. ഇനി 7 ദിവസമല്ല, ഒരാഴ്ചയിൽ 5 ദിവസമാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസം 14 മണിക്കൂർ ജോലി ചെയ്യണം എന്നാണ് എൻ ആർ നാരായണമൂർത്തി ഇന്ത്യയിലെ യുവാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏത് ഇന്ത്യയോടാണ് എൻ ആർ നാരായണമൂർത്തി സംസാരിക്കുന്നത്? വലിയ ചരിത്ര മൗഢ്യത്തിൽ നിന്നുകൊണ്ടാണ് ബഹുമാന്യനായ ശ്രീ എൻ ആർ നാരായണമൂർത്തി ഇന്ത്യയിലെ യുവാക്കളോട് ഇങ്ങനൊരാവശ്യം ഉന്നയിച്ചിരിക്കുന്നത്? ഈ വിഷയത്തിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ഈ ലക്കം യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ശ്രീ എൻ ആർ നാരായണമൂർത്തിക്കുള്ളൊരു തുറന്ന കത്തായിട്ടാണ് ഈ ലക്കം വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രീ നാരായണ മൂർത്തി, കേരളത്തിലെ യുവാക്കളെ, യുവാക്കളുടെ ശബ്ദത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. താങ്കളുടെ ദീർഘദർശിത്വത്തെ അംഗീകരിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. താങ്കൾ ഉണ്ടാക്കിയ വലിയ വ്യവസായ സാമ്രാജ്യം, ഇൻഫോസിസ് പോലെയുള്ള വലിയ സാമ്രാജ്യത്തിനെ ആദരവോടുകൂടി കാണുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. താങ്കൾ ഉണ്ടാക്കിയ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളെ ബഹുമാനപൂർവം, നന്ദിപൂർവം കാണുന്നവരാണ് ഞങ്ങളെല്ലാവരും. എന്നാലും താങ്കൾ കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റിൽ ഇന്ത്യയിലെ യുവാക്കളോട് ഒരു അഭ്യർത്ഥന ചെയ്യുകയുണ്ടായി. നിങ്ങൾ ഒരാഴ്ചയിൽ 70 മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം എന്നുള്ളത് കടുത്ത സാമൂഹ്യ അജ്ഞതയിൽ നിന്നുകൊണ്ടാണ് താങ്കൾ ഈ പ്രസ്താവന ഇറക്കിയത്. എനിക്ക് തോന്നുന്നത് സമീപകാലത്തൊന്നും താങ്കൾ ഇത്രമാത്രം രൂക്ഷമായ സാമൂഹ്യ വിമർശനത്തിന് അവസരമുണ്ടാക്കിയില്ല. അതികഠിനമായ വിമർശനമാണ് താങ്കളുടെ ഈ പ്രസ്താവന ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്, താങ്കളുടെ ഈ അഭ്യർത്ഥന ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ വിമർശനം ദൗർഭാഗ്യവശാൽ താങ്കൾ അർഹിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. അത്രമാത്രം കടുത്ത സാമൂഹ്യ അജ്ഞതയിൽ നിന്നുകൊണ്ടാണ്, അത്രമാത്രം വലിയ ചരിത്ര മൗഢ്യത്തിൽ നിന്നുകൊണ്ടാണ് താങ്കൾ ഇന്ത്യയിലെ യുവാക്കളോട് 70 മണിക്കൂർ ഒരാഴ്ച, അതായത് 5 ദിവസം, 5 പ്രവൃത്തി ദിവസങ്ങളുള്ള ഒരാഴ്ചയിൽ ഏതാണ്ട് 14 മണിക്കൂറുകളോളം പ്രവർത്തിക്കണം എന്ന് യുവാക്കളോട് ആവശ്യപ്പെട്ടത്. ബഹുമാനപ്പെട്ട ശ്രീ നാരായണമൂർത്തി, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്നത് ഒരു ഫ്ലാറ്റിൻ്റെ 6-ാമത്തെ നിലയിലാണ്. വിവിധ കൊറിയർ സർവീസസിൽ വർക്ക് ചെയ്യുന്ന യുവാക്കൾ ഈ ലിഫ്റ്റിലൂടെ കയറി മുകളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ലിഫ്റ്റിൽ വെച്ച് ഞാൻ അവരെ കാണാറുണ്ട്. കാണുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ അവരോട് സംസാരിക്കാറുണ്ട്. താങ്കൾ ഇന്ത്യയിലെ യുവാക്കളോട് 70 മണിക്കൂർ വർക്ക് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുമ്പോൾ ഞാൻ ഈ യുവാക്കളോട് സംസാരിക്കാറുണ്ട്.
അവരുടെ പ്രവൃത്തി സമയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. അവർ പറയുന്നത് രാവിലെ 6 മണിക്ക് അവർ പണിയെടുക്കാൻ തുടങ്ങിയാൽ രാത്രി 8 മണി ചിലപ്പോൾ 10 മണി വരെ അവർ പണിയെടുക്കുന്നു എന്നാണ്. ഏതാണ്ട് 14-15 മണിക്കൂറുകൾ ഒരു ദിവസം ഈ ചുമലിൽ വലിയ ഭാരം എടുത്തുകൊണ്ട് താഴെ നിന്ന് താഴെ വണ്ടിയിൽ വന്നിറങ്ങിയിട്ട് ആ വണ്ടിയിൽ നിന്നും ഈ ഭാരവും എടുത്ത് ലിഫ്റ്റിൽ കയറി മുകളിൽ വന്ന് തിരിച്ചു പോകുന്ന യുവാക്കളാണ് പറയുന്നത്. അവർക്ക് 20,000 രൂപയിൽ താഴെയാണ് ഒരു മാസത്തെ വരുമാനം എന്നുള്ളതാണ്. ശ്രീ നാരായണമൂർത്തി, നിങ്ങൾ ഏത് ഇന്ത്യയോടാണ് സംസാരിക്കുന്നത്? ഞാൻ ഇന്നും ഡൽഹിയിൽ നടക്കാൻ പോകുന്ന ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ ധനികരായിട്ടുള്ള ആളുകൾ നടക്കാൻ വരുമ്പോൾ കുരങ്ങന്മാരവരെ അറ്റാക്ക് ചെയ്യാതിരിക്കുവാൻ വേണ്ടിയുള്ള സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അതിലൊരു സെക്യൂരിറ്റി ഗാർഡിനെ കണ്ടു, ഒരു ചെറുപ്പക്കാരൻ. അവൻ്റെ കയ്യിൽ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു പുസ്തകം ഇരിക്കുന്നത് കൊണ്ടു. രാവിലെ ഡൽഹിയിൽ 40 ഡിഗ്രിക്ക് മുകളിൽ ചൂടുള്ള സമയത്ത് ഡൽഹിയിലെ വേനലിൽ തുറന്നിരിക്കുന്ന ഈ പാർക്കിൽ സിമെൻറ്റ് ബെഞ്ചിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇവൻ്റെ കയ്യിലാണ് ഈ പൊളിറ്റിക്കൽ സയൻസിൻ്റെ പുസ്തകം ഞാൻ കണ്ടത്. അതുകൊണ്ടുണ്ടായ കൗതുകം കൊണ്ട് ഞാൻ അവനോട് പോയി സംസാരിച്ചു. അവൻ രാജസ്ഥാനിലെ കോട്ട എന്ന നഗരത്തിൽ നിന്നും ഡൽഹിയിൽ വന്ന് താമസിക്കുന്ന ഒരു യുവാവാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഈ വായിക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, ഈ ജോലിക്കിടയിൽ ഞാൻ മറ്റ് ജോലിക്ക് വേണ്ടിയുള്ള ടെസ്റ്റുകൾ എഴുതുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. MSc മാത്തമാറ്റിക്സാണ്, അതായത് മാത്തമാറ്റിക്സിൽ MSc ഉള്ള ഒരു യുവാവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവൻ്റെ പ്രതിമാസ ശമ്പളം എന്ന് പറയുന്നത് 8,000 രൂപയാണ്. ഈ ഡൽഹിയിലെ പാർക്കിൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ 12 മണിക്കൂർ വെയിലത്ത് തുറസ്സായ പാർക്കിൽ ഒരു ബെഞ്ചിലിരുന്ന് ജോലി ചെയ്യുന്ന ഈ ചെറുപ്പക്കാരൻ്റെ ശമ്പളം ഒരു മാസം 8,000 രൂപയാണ്. അതിൽ 5,000 രൂപ ഡൽഹിയിലെ മുനീർക എന്ന സ്ഥലത്ത് ചെറിയൊരു മുറിക്ക് വാടക കൊടുക്കുകയും ബാക്കി 3,000 രൂപയ്ക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു. ബഹുമാനപ്പെട്ട ശ്രീ നാരായണമൂർത്തി, ഏത് ഇന്ത്യയിലെ ഏത് യുവാവിനോടാണ് താങ്കൾ ഒരു ദിവസം 15 മണിക്കൂർ ജോലി ചെയ്യണം, ശക്തമായ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ എന്ന് അഭ്യർത്ഥിച്ചത്? പ്രിയപ്പെട്ട ശ്രീ നാരായണമൂർത്തി, ഇന്ത്യയിലെ യുവാക്കളോട് 70 മണിക്കൂർ ഒരാഴ്ചയിൽ പ്രവൃത്തി എടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താങ്കൾ പറഞ്ഞ വാചകത്തിലേക്ക് ഞാനിന്ന് പോവുകയാണ്. 21-ാം നൂറ്റാണ്ടിൻ്റെ ഈ പങ്ക്തി കാണുന്ന ആളുകളുടെ ബെനിഫിറ്റിന് വേണ്ടിയാണ് ഞാൻ ആ വാചകം പറയാൻ പോകുന്നത്. ഇതാണ് താങ്കൾ പറഞ്ഞ വാചകം: മൈ റിക്വസ്റ്റ് ഈസ് ദാറ്റ് അവർ യങ്സ്റ്റേഴ്സ് മസ്റ്റ് സേ ദിസ് ഈസ് മൈ കൺട്രി, ഐ വാണ്ട് ടു വർക്ക് 70 hours എ വീക്ക്. ഇന്ത്യയിലെ യുവാക്കൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് എൻ്റെ രാജ്യമാണ്. ഈ രാജ്യത്തിന് വേണ്ടി ഒരാഴ്ച 70 മണിക്കൂർ ഞാൻ ജോലിയെടുക്കാൻ സന്നദ്ധനാണ്. ഇത് പറയണമെന്നാണ് താങ്കൾ ഇന്ത്യയിലെ യുവാക്കളോട് ആവശ്യപ്പെട്ടത്. ലോകചരിത്രം വായിച്ചിട്ടുള്ള ആളാണ് താങ്കൾ എന്നെനിക്ക് നന്നായി അറിയാം. അതൊന്നും അറിയാതെയല്ല താങ്കൾ ഇങ്ങനെയൊരു പ്രസ്താവന പറഞ്ഞത്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം. ഈ ഒരു പദവിയിലേക്ക് പണിയെടുക്കുന്ന ആളുകൾ നടന്നു കയറിയത് വലിയ സമരങ്ങൾക്ക് ശേഷമാണ് എന്നത് താങ്കൾക്കറിയാതെയല്ല. ലോകചരിത്രത്തിൽ മെയ്ദിനമൊക്കെ ലോകത്തിലെ തൊഴിലാളികളെല്ലാം ആഘോഷിക്കുന്നതാണ്. താങ്കൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം, ഇത് ഫിസിക്കൽ ലേബർ ചെയ്യുന്ന ആളുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളെക്കുറിച്ചാണ്, ആ യുവാക്കളോടാണ് ഞാൻ അഭ്യർത്ഥിച്ചത് എന്നൊക്കെ പറയാം. പക്ഷേ എന്താണ് 8 മണിക്കൂർ വിനോദം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് പണിയെടുക്കുന്നയാൾ 8 മണിക്കൂർ വിശ്രമിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉൽപ്പാദനത്തിൽ 8 മണിക്കൂർ തൊഴിലാളി പണിയെടുത്താൽ മതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ചരിത്ര പാഠങ്ങൾ മറന്നിട്ട് പറഞ്ഞ ഒരു ക്രൂരതയായിപ്പോയി താങ്കളുടെ ഈ 70 മണിക്കൂർ ജോലി ചെയ്യണം എന്ന അഭ്യർത്ഥന. ബഹുമാനപ്പെട്ട ശ്രീ NR നാരായണമൂർത്തി,
ഞാൻ താങ്കൾക്ക് ഈ തുറന്ന കത്ത് എഴുതുന്നത് താങ്കൾ പറഞ്ഞൊരു പ്രസ്താവനയെ മുൻനിർത്തിയാണ് എന്ന് താങ്കൾക്കറിയാം. ഇന്ത്യയിലെ 80 കോടി ജനങ്ങൾ, ചെറിയൊരു സംഖ്യയല്ല അത്, താങ്കൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഇന്ത്യയിലെ 80 കോടി ജനങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് അവർക്ക് സൗജന്യമായി ഇന്ത്യ സർക്കാർ നൽകുന്ന ധാന്യങ്ങളിൽ നിന്നാണ് എന്നത് താങ്കൾ മറക്കരുത്. അവരോടാണ് താങ്കൾ പറയുന്നത് ഈ രാജ്യം കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾ ഒരു ദിവസം 15 മണിക്കൂർ ജോലി ചെയ്യണം, 14 മണിക്കൂർ ജോലി ചെയ്യണം എന്ന്. ഇന്ത്യയിലെ മഹാനഗരങ്ങളിലെ വഴികളിലൂടെ താങ്കൾ നടന്നിട്ട് എത്ര കാലമായി എന്നെനിക്കറിയില്ല. വർഷങ്ങളായിട്ട് വലിയ കോർപ്പറേറ്റ് സ്ഥാപനത്തിൻ്റെ തലവനായി ഇരുന്നതുകൊണ്ട് ഇന്ത്യയിലെ മഹാനഗരങ്ങളിലൂടെ താങ്കൾ എത്ര നാൾ വഴി നടന്നിട്ടുണ്ട് എന്ന് അറിയില്ല. ഇന്ത്യയിലെ മഹാനഗരങ്ങളിലൂടെ വഴി നടക്കുന്ന യുവാക്കൾ ഇടുന്ന വസ്ത്രം എന്താണ് എന്ന് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ട്? ഇന്ത്യയിലെ മഹാനഗരങ്ങളിലൂടെ വഴി നടക്കുന്ന യുവാക്കളുടെ കാൽപാദങ്ങൾ പൊട്ടിയിരിക്കുന്നത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെല്ലാം അറിയാതെയാണോ താങ്കൾ അവരോട് ഇങ്ങനെ സംസാരിക്കുന്നത്? ഒരൊറ്റ ഉദാഹരണം താങ്കളുടെ ചരിത്ര മൗഢ്യത്തിൻ്റെ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് താങ്കൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ താങ്കളോട് പറയാം. ഇന്ത്യയിലെ വൻകിട മുതലാളിമാർ തിരിച്ചടയ്ക്കാനുള്ള വായ്പയുടെ കണക്ക് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. 14.5 ലക്ഷം കോടി രൂപ, 14.5 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ വൻകിട മുതലാളിമാർ ഇന്ത്യൻ ബാങ്കുകൾക്ക് തിരിച്ചടയ്ക്കാനുള്ള വായ്പ. ഇന്ത്യയിലെ പാവപ്പെട്ട തൊഴിൽ ഈ യുവാക്കളോട് ഒരാഴ്ച 70 മണിക്കൂർ ജോലി ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന താങ്കൾ എന്തുകൊണ്ട് ഇന്ത്യയിലെ വൻകിട മുതലാളിമാരോട് ഈ പണം തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെടുന്നില്ല? അതല്ലായിരുന്നു താങ്കൾ ചെയ്യേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ എൻ ആർ നാരായണമൂർത്തി, കഴിഞ്ഞ 9 വർഷങ്ങളിൽ മോദി സർക്കാർ എഴുതി തള്ളിയ വായ്പയുടെ കണക്ക് 14.5 ലക്ഷം കോടി രൂപയാണ്. ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല വായ്പകളുടെ സമ്പദ്ശാസ്ത്രത്തെക്കുറിച്ച്. ലോകമാകമാനമുള്ള ബാങ്കുകൾ അംഗീകരിക്കുന്ന ഒരു നിയമമാണ് 1.5%. ആകെ ഒരു ബാങ്ക് കൊടുക്കുന്ന വായ്പയുടെ 1.5% തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ളത്. അതായത് ബാഡ് ലോൺ എന്ന വാക്കാണ്, ചീത്ത ലോൺ എന്ന് പറയുന്നത് തിരിച്ചടയ്ക്കാത്ത ലോൺ എന്നുള്ളതാണ്. 1.5% മാത്രമാണ് ആകെയുള്ള വായ്പയുടെ 1.5% തിരിച്ചടച്ചില്ല എങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ളത് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. എന്നാൽ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? 7 മുതൽ 11% വരെയാണ് തിരിച്ചടയ്ക്കാത്ത ഈ തിരിച്ചടയ്ക്കാത്ത ചീത്ത വായ്പ എന്ന് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വലിയ കണക്ക്. അതുകൊണ്ടാണ് താങ്കളോട് എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നത്, ഇന്ത്യയിലെ യുവാക്കളോട് 15 മണിക്കൂർ അല്ലെങ്കിൽ ഒരാഴ്ച 70 മണിക്കൂർ ജോലി ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതിന് പകരം താങ്കൾ ആവശ്യപ്പെടേണ്ടിയിരുന്നത് ഇന്ത്യയിലെ താങ്കളുടെ സുഹൃത്തുക്കളായിട്ടുള്ള മുതലാളിമാരോട് അവർ ഈ ബാങ്കുകൾക്ക് തിരിച്ചടയ്ക്കാനുള്ള വായ്പകൾ തിരിച്ചടയ്ക്കുവാൻ അഭ്യർത്ഥിക്കുകയല്ലായിരുന്നു ആ പോഡ്കാസ്റ്റിലൂടെ ചെയ്യേണ്ടിയിരുന്നത്. ഇന്ത്യയിലെ യുവാക്കളോട് ഒരാഴ്ച 70 മണിക്കൂർ പ്രവർത്തിക്കണം, വർക്ക് ചെയ്യണം എന്ന് പ്രമുഖ വ്യവസായിയായ എൻ ആർ നാരായണമൂർത്തി പറഞ്ഞതുമായി ബന്ധപ്പെട്ട 21-ാം നൂറ്റാണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ എൻ ആർ നാരായണമൂർത്തിക്കുള്ള ഒരു തുറന്ന കത്തായിട്ടാണ് ഈ ലക്കം 21-ാം നൂറ്റാണ്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ കത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പ്രിയപ്പെട്ട ശ്രീ എൻ ആർ നാരായണമൂർത്തി, ഇനി താങ്കൾക്കറിയാവുന്ന ചില വസ്തുതകളിലേക്ക്, എന്നേക്കാൾ കൂടുതൽ താങ്കൾക്കറിയാവുന്ന ചില വസ്തുതകളിലേക്ക് താങ്കളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. താങ്കളുടെ സ്ഥാപനമായ ഇൻഫോസിസിൽ 2012 ഒരു പുതിയ ആൾ തൊഴിലിൽ പ്രവേശിക്കുമ്പോൾ 2012 കൊടുത്തിരുന്ന പ്രതിമാസ ശമ്പളം എന്ന് പറയുന്നത് 23,000 രൂപയായിരുന്നു. 2012 കാര്യമാണ് ഞാൻ പറയുന്നത്. 2022 ആയപ്പോൾ
ഇൻഫോസിസിൽ പുതുതായി ഒരാൾ ജോലിക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ഫ്രഷർക്ക് ഒരു ഫ്രഷ് ഹാൻഡിന് കൊടുത്തിരുന്ന ശമ്പളം എന്ന് പറയുന്നത് 30,000 രൂപയായിരുന്നു. അതായത് 23,000 നിന്നും 30,000 രൂപയിലേക്കുള്ള ഒരു വ്യത്യാസമാണ്. എന്നാൽ അതേസമയം 2012 ഇൻഫോസിസിൽ സിഇഒയുടെ ശമ്പളം എന്ന് പറയുന്നത് പ്രതിമാസം 80,00,000 ആയിരുന്നു. 2012 സിഇഒയുടെ ശമ്പളം എന്ന് പറയുന്നത് പ്രതിമാസം 80,00,000. എന്നാൽ 2022 ഇൻഫോസിസ് സിഇഒ സലിൽ പരേഖിൻ്റെ ശമ്പളം 79,00,000 രൂപയാണ്. ഒരു വർഷത്തെ ശമ്പളം എന്ന് പറയുന്നത് 2012 80,00,000 സിഇഒയുടെ ശമ്പളം 2022 79,00,000 രൂപയായി. അതായത് 80,00,000 നിന്നും 79,00,000 രൂപയിലേക്ക് ശമ്പളം വർദ്ധിച്ചപ്പോൾ ഒരു ഫ്രഷ് ആയിട്ട് ഇൻഫോസിസിൽ പ്രവേശിക്കുന്ന ഒരു തൊഴിലാളിക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് അതിൻ്റെ വർധനവ് 23,000 നിന്നും വെറും 30,000 രൂപയിലേക്ക് മാത്രമാണ് എന്നുള്ള. എന്തിനാണ് ഞാൻ ഈ കണക്കുകളൊക്കെ താങ്കൾക്കറിയാവുന്ന കണക്കുകൾ താങ്കളോട് തന്നെ ഇങ്ങനെ പറയുന്നത്? താങ്കൾ ജീവിതത്തിൽ ഒരു വിജയി ആണ്, സംശയമില്ല. പക്ഷേ ജീവിതത്തിൽ താങ്കൾ ഒരു വിജയിയായി എന്നുള്ളത് കൊണ്ട് താങ്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ്. അത് താങ്കൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പ്രിയപ്പെട്ട ശ്രീ എൻ ആർ നാരായണമൂർത്തി, താങ്കൾ എത്ര മണിക്കൂർ വിശ്രമിക്കുന്ന ഒരാളാണ് എന്നെനിക്കറിയില്ല. താങ്കൾ 8 മണിക്കൂർ വിശ്രമിക്കുന്നുണ്ടോ? താങ്കൾ 8 മണിക്കൂർ കുടുംബവുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ വിനോദത്തിലേർപ്പെടുന്നുണ്ടോ? താങ്കൾ 8 മണിക്കൂറാണോ ജോലി ചെയ്യുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ 1867 താങ്കളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. 1867 ദാസ് ക്യാപിറ്റൽ എന്ന പുസ്തകത്തിൽ കാൾ മാർക്സ് എഴുതിയ ചില വാചകങ്ങൾ താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. ആ വാചകങ്ങൾ ഞാനൊന്ന് വായിക്കട്ടെ. പ്രവൃത്തി മണിക്കൂറുകൾ വർദ്ധിപ്പിക്കുക വഴി മുതലാളിത്തം ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് മുതലാളിത്തം ചെയ്യുന്നത് മനുഷ്യാധ്വാനത്തിൻ്റെ വില ഇടിച്ചു താഴ്ത്തിക്കൊണ്ടാണ്. പണിയെടുക്കുന്ന ആളിൻ്റെ ധാർമ്മികാവസ്ഥയെ ഭൗതികാവസ്ഥയെ എല്ലാം കൊള്ളയടിച്ചുകൊണ്ടാണ് മുതലാളിത്തം ഇത് ചെയ്യുന്നത്. പ്രവൃത്തി മണിക്കൂറുകൾ വർദ്ധിപ്പിക്കുക വഴി മനുഷ്യാധ്വാനത്തിൻ്റെ തന്നെ മരണമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. 1867 കാൾ മാർക്സ് എഴുതിയ വാചകമാണ് പ്രവൃത്തി മണിക്കൂറുകൾ വർദ്ധിപ്പിക്കുക വഴി മനുഷ്യാധ്വാനത്തിൻ്റെ മരണമാണ് ക്ഷണിച്ചു വരുത്തുന്നത് എന്ന്. ഇത് ഞാൻ പറയുമ്പോൾ ഓ എവിടെ നിന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്നിരിക്കുന്നു എന്ന മട്ടിൽ താങ്കൾ എന്നെ നോക്കരുത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടല്ല ഞാനിവിടെ കാൾ മാർക്സിനെ ഉദ്ധരിക്കുന്നത്. താങ്കൾ ഏത് ചരിത്ര മൗഢ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കിയത് എന്നുള്ളതിന് മറുപടിയായി ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച കാൾ മാർക്സിനെ ഉദ്ധരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. താങ്കളിത് വെറുതെ തള്ളിക്കറയിൽ കളയരുത്. ഞാൻ ഈ പറഞ്ഞ വാചകങ്ങൾ എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാൻ ഉള്ളൂ. താങ്കൾ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഈ 70 മണിക്കൂർ എന്ന് പറയുന്നത്, അതായത് ഒരു ദിവസം 14 മണിക്കൂർ പ്രവൃത്തിയെടുക്കണം എന്ന് പറയുന്നത്, കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് യൂറോപ്പിലും ലോകത്തിലും നിലവിൽ നിന്നിരുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്നും ഈ 8 മണിക്കൂർ ജോലിയിലേക്ക്, 8 മണിക്കൂർ വിനോദത്തിലേക്ക്, 8 മണിക്കൂർ വിശ്രമത്തിലേക്ക് എന്ന പദവിയിലേക്ക് നടന്നു വരുവാൻ പണിയെടുക്കുന്നവർ വലിയ അധ്വാനവും വലിയ സമരങ്ങളും നടത്തിയിരുന്നു. പ്രിയപ്പെട്ട ശ്രീനാരായണമൂർത്തി, ആഴ്ചയിൽ 70 മണിക്കൂർ പണിയെടുക്കണമെന്ന് യുവാക്കളോട് താങ്കൾ ആവശ്യപ്പെട്ടതിൻ്റെ കൂടെ താങ്കൾ ജർമ്മനിയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഒരു ചരിത്രപരമായ ഒരു ഉദാഹരണം കൂടി താങ്കൾ കൊണ്ടുവരികയുണ്ടായി. താങ്കൾ പറഞ്ഞത് 2nd World War ശേഷം ജർമ്മനിയിൽ പ്രവൃത്തി മണിക്കൂറുകൾ വർദ്ധിപ്പിച്ചു, ജപ്പാനിൽ പ്രവൃത്തി മണിക്കൂറുകൾ വർദ്ധിപ്പിച്ചു, അതുകൊണ്ട് ഗുണമുണ്ടായി എന്ന് താങ്കൾ പറയുകയുണ്ടായി. എൻ്റെ ഒന്നാമത്തെ വിയോജിപ്പ് അതിനെക്കുറിച്ച് താങ്കളോടുള്ളത് ഇന്ത്യയിൽ ഒരു യുദ്ധാന്തരീക്ഷമല്ല നിലവിലിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇന്ത്യയിൽ ഒരു യുദ്ധകാല അന്തരീക്ഷം ഒന്നും നിലവിലില്ല. പെട്ടെന്ന് യുവാക്കളെല്ലാം കൂടി ഒരു ദിവസം 10 മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തിയെടുക്കണം എന്ന് പറയുന്നതിൽ. ഇനി മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1951 ആയപ്പോഴേക്കും ജർമ്മനിയിൽ പ്രവൃത്തി മണിക്കൂറുകൾ വെട്ടിക്കുറച്ചു. അതുപോലെ തന്നെ ജപ്പാനിൽ നിന്നുള്ള പഠനങ്ങൾ കാണിക്കുന്നത് ആളുകളുടെ സമ്പൽ സമൃദ്ധിയോ ആളുകളുടെ സംതൃപ്തിയോ അവരുടെ പ്രവൃത്തി മണിക്കൂറുകളുമായുള്ള അനുപാതത്തിലല്ല നിൽക്കുന്നത് എന്നുള്ളതാണ്. കൂടുതൽ പ്രവൃത്തിയെടുക്കുന്നവർക്ക് കൂടുതൽ സമൃദ്ധി എന്നുള്ള ഒരു അനുപാതമൊന്നും ജപ്പാനിൽ നിലവിലില്ല എന്നുള്ളത് കൂടി താങ്കൾ ഓർത്തിരുന്നാൽ നന്ന്. ബഹുമാനപ്പെട്ട ശ്രീ എൻ ആർ നാരായണമൂർത്തി, താങ്കൾക്കുള്ള ഈ തുറന്ന കത്ത് ഇവിടെ അവസാനിക്കുകയാണ്. ഒരു വാചകമേ എനിക്ക് താങ്കളോട് പറയാനുള്ളൂ, ജോലി മാത്രമല്ല ജീവിതം. ജീവിക്കുവാൻ വേണ്ടിയാണ് നാരായണമൂർത്തി ആളുകൾ ജോലി ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് ഇന്ത്യയിലെ യുവാക്കളോട് പറയുന്നത്? അവർ 8 മണിക്കൂർ വിനോദം പാടില്ല എന്നാണ്. അവരവരുടെ ഇഷ്ടപ്പെട്ട കുടുംബവുമായി അവരുടെ സ്വന്തം കുടുംബത്തിനോടൊത്ത് സമയം ചെലവഴിക്കണ്ട എന്നാണ്. അവർ 8 മണിക്കൂർ ഉറങ്ങണ്ട എന്നാണ്. ഏത് സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് താങ്കൾ ഇന്ത്യയിലെ യുവാക്കളോട് ഇങ്ങനൊരാവശ്യം ഉന്നയിച്ചത്? ILO പോലും, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പോലും പറയുന്നുണ്ട്, പ്രവൃത്തി മണിക്കൂറുകൾ വർദ്ധിക്കും തോറും ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത, ആളുകൾക്ക് മാനസിക രോഗങ്ങൾ വരാനുള്ള സാധ്യത. എത്രയോ പഠനങ്ങൾ ലോകത്തിലെല്ലായിടത്തും നടന്നു കഴിഞ്ഞതാണ്. ഈ ചരിത്ര മൗഢ്യത്തിൽ നിന്ന് താങ്കൾ പിന്മാറണം എന്ന ഒരു അഭ്യർത്ഥന മാത്രം പറഞ്ഞുകൊണ്ട് 21-ാം നൂറ്റാണ്ടിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുകയാണ്.